ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം ഒരുപോലെ ഇഷ്ടമുള്ള ചില്ലി ചിക്കനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. ഞാനിവിടെ 750 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുരുമുളക് പൊടി വേണം. മുളക് പൊടി ഒരു 2 to 3 ടീസ്പൂൺ വേണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ ഇതിലേക്ക് സോയ സോസ് വേണം, ഒരു 1.5 ടീസ്പൂൺ. 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനു വേണ്ടി സവാളയും കാപ്സിക്കവും ചോപ്പ് ചെയ്തതും വേണം, ഇതുപോലെ വലുതായി കട്ട് ചെയ്തതും വേണം. കുറച്ച് പച്ചമുളക് കൂടെ വേണം. ഇനി ഇതിലേക്ക് സോയ സോസ് വേണം, അതുപോലെ ടൊമാറ്റോ സോസ് വേണം. സോസെല്ലാം കെച്ചപ്പ് ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ചില്ലി സോസ് ഉപയോഗിക്കാം, ഞാൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, വെളിച്ചെണ്ണ ഈ ഒരു ഡിഷിൽ ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് അതിന് പകരം ഓയിലുകൾ ഉപയോഗിക്കാം. സൺഫ്ലവർ ഓയിൽ, ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ഒക്കെ ഉപയോഗിക്കാം. നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ ഓയിലിൽ തന്നെ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കോൺഫ്ലവറിൻ്റെ മിക്സും കൂടെ വേണം. അതിന് വേണ്ടിയിട്ട് വെള്ളവും സോയ സോസും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അത് 3 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്ത് അതിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആ മിക്സിലേക്ക് കുറച്ച് കുരുമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക.